ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Priscilla. നിങ്ങളെല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. ഡെസേർട്ട് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കുനാഫിൻ്റെ റെസിപ്പിയാണ്. വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. അപ്പോൾ റെസിപ്പി കണ്ടു നോക്കിയല്ലോ. ബ്രെഡ് കുനാഫ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സി ജാറിലേക്ക് ബ്രെഡ് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് ആക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് മെൽറ്റഡ് ബട്ടർ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഒരു മിക്സിയിലേക്ക് പിസ്താച്ചു ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി അടുത്തത് നമുക്ക് ആവശ്യമുള്ളത് വൈറ്റ് സോസ് ആണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കപ്പ് ഫ്രഷ് ക്രീമാണ്. ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് കുറച്ചായിട്ട് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കണ്ടൻസ് മിൽക്കിന് പകരം പഞ്ചസാരയും ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിച്ചു വച്ചിരിക്കുന്ന പിസ്താച്ചു ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി അടുത്തത് ആവശ്യമായിട്ടുള്ളത് ചീസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് എടുക്കാം കേട്ടോ. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് അസംബിൾ ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊരു ബേക്കിംഗ് ട്രേയിലേക്ക് ആദ്യം തന്നെ ബട്ടർ അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ബ്രെഡ് മിക്സ്ചർ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ പരത്തി കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചീസ് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തും വൈറ്റ് സോസ് ആവുന്ന മാതിരി ചേർത്ത് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്യാം. ഇനി അടുത്തത് കുറച്ച് ചീസ്, അവസാനത്തെ ലെയറായിട്ട് ബ്രെഡ് മിക്സ്ചർ ചേർത്ത് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഓവൻ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്യാം. ആ ബേക്ക് ആവുന്ന സമയം കൊണ്ട് നമുക്ക് സിറപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർക്കാം. പഞ്ചസാരയും 1 ടീസ്പൂൺ റോസ് വാട്ടറും ചേർക്കാം. റോസ് വാട്ടർ ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലതുപോലെ തിളയ്ക്കട്ടെ.
ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ സിറപ്പ് നല്ലതുപോലെ തിക്കും ആയിട്ടുണ്ട്. ഈ കയ്യിലൊക്കെ സ്റ്റിക്കി ആവുന്ന സമയം, ആ ഒരു പരുവമാവുന്ന സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പഞ്ചസാര സിറപ്പ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അവസാനം ഇതിലേക്ക് പിസ്താച്ച് കൊണ്ട് ഗാർണിഷ് ചെയ്യാം. ഇത്രയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ടുള്ളൊരു ഡിസേർട്ടാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.